എനിക്ക് ഇവിടം കൊണ്ടാണ് ഒരു സന്തോഷം കിട്ടിയത്. ഇപ്പം ഞാൻ കാണാത്ത ലോകത്തിപ്പം എനിക്ക് കാഴ്ചകൾ കണ്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ എല്ലാവരും സഹായിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നെഞ്ചിലെ പാലാഴി എന്നിലേക്കെത്തിച്ച് പുഞ്ചിരി തൂകുന്നതമ്മ, മുന്നോട്ടു ഞാൻ എൻ്റെ കാലടികൾ വയ്ക്കുമ്പോൾ പിന്നിലൊരു പ്രാർത്ഥനയമ്മ, കൈവന്നതൊക്കെ കളഞ്ഞുപോയി. മോൾക്ക് പാട്ടിനോടായിരുന്നു താല്പര്യം കൂടുതൽ. മോൾക്ക് പാട്ട് പാടണം, പാട്ട് പഠിക്കണം, ഒരു പാട്ട് ടീച്ചറാവണം എന്നുള്ള ഒരിതിലാണ് മോള് മുന്നോട്ട് പോയത്. അങ്ങനെ ഇവിടെ വന്നു മോൾക്ക് ഒരുപാട് കൂട്ടുകാരും ടീച്ചർ മോളെ പാട്ടിലേക്ക് തന്നെ നയിച്ച്. മീര ടീച്ചർ അത്രയും ഒരു ഇത് വന്നതിൽ അവൾ നല്ലൊരു പാട്ട് പാടും. അത്യാവശ്യം അവൾ പാട്ട് പാടും. പിന്നെ അവൾക്ക് പാട്ടിനോട് തന്നെ ഇപ്പോഴും താല്പര്യം. ഇവിടെ വന്നപ്പോൾ കൂട്ടുകാരെല്ലാവരും ഉണ്ട്. പിന്നെ മാജിക്ക് കാണിക്കും. അവളുടെ ലോകമെന്ന് പറയുന്നത് പാട്ടിൻ്റെ ഒരു ലോകം മാത്രമാണ്. പിന്നെ അത്യാവശ്യം പാട്ട് പാടാൻ പുറത്ത് പോകും. അവളോടെ ഉള്ളവർ വിളിക്കും, അവളെ കൂടെ കൂട്ടിക്കൊണ്ട് പോയി അങ്ങനെ പാട്ടിനൊക്കെ പോവാറുണ്ട്. പിന്നെ അവൾക്ക് നല്ല താല്പര്യം പാട്ടിനോട് തന്നെയാണ്. പിന്നെ ഇവിടെ വന്നതിൽ പിന്നെയാണ് പാർവതി ആയത്. കാരണം അവൾ ശരിക്കും എന്താ പറയുക, വീട്ടിൽ ഒരു കുടിലിനകത്തായതുകൊണ്ട് അവൾക്ക് അതിനുള്ള വിഷമമുണ്ടായി. ഇവിടെ വന്ന് അവൾക്ക് കൂട്ടുകാരെയും ടീച്ചർമാരെയും സാറന്മാരെയും എല്ലാം കിട്ടിയപ്പോഴാണ് അവൾ നല്ല ഒരു എന്താ പറയുക ഒരു മാറ്റം ഉണ്ടായത്. ഇവിടെ നിന്നും അവളെ പുറത്ത് പാട്ട് പാടാൻ അവസരങ്ങൾ കൊടുത്ത് പുറത്ത് പോയി പാടുകയും അങ്ങനെയുള്ള അവസരം കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനിവിടെ വന്നിട്ട് മോളെ ഇവിടെ ആക്കി പാട്ട് പഠിപ്പിക്കുമ്പം നമ്മൾ മുകളിൽ നമ്മളതായ ജോലികളുണ്ട്. അതെ, നമുക്കോ അതിൽ നിന്ന് ഒരു ഇൻകം കിട്ടുന്നുണ്ട്. അതിലും നമ്മൾ സന്തോഷഭരിതരാണ്. നെറ്റിപ്പട്ടവും പിന്നെ നമുക്ക് വള, മാല അങ്ങനെയുള്ള കൗതുകമുള്ള ഓരോ സാധനങ്ങളും ഉണ്ടാക്കാൻ പഠിച്ചു. പിന്നെ പല സാധനങ്ങൾ നമ്മൾ ചെയ്ത് പഠിക്കുകയും അവിടെ ഉണ്ടാക്കി വിൽപ്പനയ്ക്ക് വയ്ക്കുമ്പോൾ അത് വിൽക്കും. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻകം നമുക്ക് കിട്ടുന്നുണ്ട്. അതിലും വളരെ സന്തോഷമാണ്. കണ്ണീർ തുടപ്പതും അമ്മ, ഉള്ളിലെ കരുതലാണമ്മ, മണ്ണിലെ നേരിൻ്റെ സത്യമാണമ്മ, ഉള്ളിലെ കരുതലാണമ്മ, മണ്ണിലെ നേരിൻ്റെ സത്യമാണമ്മ.